ഒരു കാര്യം നാം എല്ലാവരും ഓർത്തോളണം, നാം സുരക്ഷിത കോട്ടയിലാണ് കഴിയുന്നത്. ഒരു തരത്തിലുള്ള ഈ പറയുന്ന ഭീഷണിയും നമ്മുടെ നാട്ടിൽ ചിലവാകില്ല. നമ്മുടെ ഐക്യം, നമ്മുടെ ഒരുമ, നമ്മുടെ യോജിപ്പ്, ആ നിലയിൽ നമുക്ക് മുന്നോട്ട് പോകാം. അപ്പോ ഈ പറയുന്ന പൗരത്വ ഭേദഗതി നിയമം റദ്ദു ചെയ്യേണ്ടി വരും. ഇവിടെ ഈ പറയുന്ന ദേശീയ പൗരത്വ രജിസ്റ്റർ നമ്മൾ നടപ്പാക്കില്ല. അതിന്റെ മുന്നോടിയായുള്ള ദേശീയ ജനസംഖ്യാ രജിസ്റ്റർ വീടുവീടാന്തരം കയറി എടുക്കുന്ന ഒരു നടപടിയും സ്വീകരിക്കില്ല. നാം ആകെ ചെയ്യുന്നത് സെൻസസ്, അതെല്ലാ കാലത്തും നടക്കാറുണ്ട്. അതിനപ്പുറം ഒരു സെന്റിമീറ്റർ പോലും മുന്നോട്ട് പോകില്ല. മുസ്ലിം ദേവാലയമായിരുന്നു, ബ്രിട്ടൻ വെടിവെച്ച് തകർത്തതാണ്. അന്നത്തെ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഒരു കേന്ദ്രം അതായിരുന്നു. ഇന്നും അതുവഴി കടന്നു പോകുമ്പോ കൊന്നാരമഖാമിന്റെ വാതായനങ്ങളിൽ പതിഞ്ഞിട്ടുള്ള നീക്കം ചെയ്യാത്ത വെടിയുണ്ടകൾ നിങ്ങൾ കാണണം. അവിടെ നിന്നും ബ്രിട്ടൻ ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്ത സയ്യിദ് മുഹമ്മദ് കോയ തങ്ങളെ കോയമ്പത്തൂരിൽ കൊണ്ടുപോയി തൂക്കിലേറ്റുകയാണ് ചെയ്തത്. നിങ്ങൾക്ക് വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദാജി എന്നൊരു പേരറിയുമോ? ബ്രിട്ടന്റെ സൈനിക ആധിപത്യത്തെ വെല്ലുവിളിച്ചുകൊണ്ട് സ്വന്തമായി ഒരു രാഷ്ട്രം സ്ഥാപിച്ച ആളായിരുന്നു. തന്റെ റിപ്പബ്ലിക്കിൽ അദ്ദേഹം ഇട്ട പേര് മലയാള രാജ്യമെന്നായിരുന്നു. ബലം പ്രയോഗിച്ച് ബ്രിട്ടൻ അദ്ദേഹത്തെ കീഴ്പ്പെടുത്തി മൃഗീയമായ മർദ്ദനത്തിലൂടെ പരിണിത പ്രജ്ഞനാക്കി മീശയിലെ ഓരോ രോമങ്ങളും പിഴുതെടുത്ത് ബയണറ്റ് കൊണ്ട് കുത്തി അവസാനം ഒരു ഓഫർ മുൻപോട്ട് വെച്ചു. നിങ്ങൾ മാപ്പപേക്ഷ എഴുതി തന്നാൽ, നിങ്ങൾ സ്വാതന്ത്ര്യ സമരം അവസാനിപ്പിച്ചാൽ നിങ്ങളെ മക്കയിൽ സുഖമായി ജീവിക്കാനുള്ള സൌകര്യം ഏർപ്പെടുത്തി തരാം എന്നാണ് ബ്രിട്ടീഷ് സൈന്യ മേധാവി അദ്ദേഹത്തോട് പറഞ്ഞത്. ആ ഓഫറിന്റെ മുൻപിൽ മൃതപ്രായനെങ്കിലും പുഞ്ചിരിയുമായാത്ത മുഖവുമായി വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദാജി മറുപടി പറഞ്ഞു, അത്രേ, മക്ക എനിക്കിഷ്ടമാണ്, പക്ഷേ നിങ്ങൾ അറിയണം ഞാൻ പിറന്നു വീണത് മക്കയിലല്ല, സമര പോരാട്ടങ്ങളുടെ വീരേതിഹാസങ്ങൾ ഉറങ്ങുന്ന ഏറനാടിന്റെ മണ്ണിലാണ്. ഈ മണ്ണിൽ ഞാൻ മരിച്ചു വീണു, ഈ മണ്ണിൽ ഞാൻ ലയിച്ചു ചേരും. ഈ വാക്കാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തെ വധശിക്ഷയ്ക്ക് വിധിച്ചു. വിധി കേട്ട ഉടനെ അദ്ദേഹം പറഞ്ഞു, പിറന്ന നാടിന് വേണ്ടി രക്തസാക്ഷിയാകാൻ എനിക്കൊരവസരം കൈവന്നിരിക്കുന്നു. ഇതിന് രണ്ട് റക്കായത്ത് നമസ്കരിച്ച് ദൈവത്തോടുള്ള നന്ദി പ്രകാശിപ്പിക്കാൻ എനിക്ക് സമയം തരണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തിന്റെ അന്തിമാഭിലാഷ പ്രകാരം മുന്നിൽ നിന്ന് വെടിവെച്ചാണ് അദ്ദേഹത്തെ കൊന്നത്. അന്ന് പുറകിൽ നിന്ന് കണ്ണുകെട്ടിയാണ് വെടിവെച്ചത്, വെടിവെച്ച് ആളുകളെ കൊന്നുകൊണ്ടിരുന്നത്. അവസാനത്തെ ആഗ്രഹം ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ എന്റെ കണ്ണുകൾ മൂടിക്കെട്ടരുത്, നിങ്ങൾ എന്നെ മുന്നിൽ നിന്ന് വെടിവെക്കണം. ആ അങ്ങനെ പറഞ്ഞ ധീരന്മാരുടെ നാടാണ് ഈ നാട്, ആലിമുസ്ലിയാരുടെ നാടാണ് ഈ നാട്. ഇന്ത്യയിലാകെ ഒരിടത്ത് മാത്രമേ ബ്രിട്ടീഷ് പട്ടാളവുമായി സിവിലിയന്മാർ നേർക്കുനേർ ഏറ്റുമുട്ടിയിട്ടുള്ളൂ. അത് ഇന്നത്തെ മലപ്പുറം ജില്ലയിൽ ഉൾപ്പെടുന്ന പൂക്കോട്ടൂരിന്റെ മണ്ണിലാണ്. ഇന്നും അവിടെ യുദ്ധ സ്മാരകമുണ്ട്. ബ്രിട്ടീഷ് പട്ടാളത്തെ തോൽപ്പിച്ചവരാണ് ഈ ഏറനാട്ടിലെ മാപ്പിളമാർ. ആ പ്രൗഢഗംഭീരമായ ഭൂതകാലം നിലനിൽക്കുമ്പോഴാണ് നിങ്ങൾ ഒരു ജനതയെ ആകമാനം സംശയത്തിന്റെ നിഴലിൽ നിർത്തി തുടച്ചു നീക്കാനുള്ള സമീപനം സ്വീകരിക്കുന്നത്. 1935 ഹിറ്റ്ലറുടെ ന്യൂറംബർഗ് നിയമത്തെക്കുറിച്ച് ഇവിടെ പറഞ്ഞു. ജൂതന്മാർക്കെതിരെ ഹിറ്റ്ലർ ആ നിയമം, പൗരത്വ നിയമം പാസാക്കി, തടങ്കൽ പാളയങ്ങൾ ഉണ്ടാക്കി, ദശലക്ഷക്കണക്കിന് ജൂതന്മാരെ കൊന്ന് 10 കൊല്ലം ഹിറ്റ്ലർക്ക് ആത്മഹത്യ ചെയ്യേണ്ടി വന്നു. അതാണ് ചരിത്രം. ലക്ഷക്കണക്കിന് മനുഷ്യരെ കൊലപ്പെടുത്തിയ കുപ്രസിദ്ധമായ ഓഷ്വിറ്റ്സിലെ തടങ്കൽ പാളയത്തിൽ കോൺസെൻട്രേഷൻ ക്യാമ്പിൽ, ആ ക്യാമ്പ് പിന്നീട് മ്യൂസിയമായി മാറിയപ്പോ ആ മ്യൂസിയത്തിന്റെ മുൻപിൽ വലിയ അക്ഷരങ്ങളിൽ എഴുതി വെച്ചു, അത്രേ, ചരിത്രം മറക്കുന്നവരെ ചരിത്രം ശിക്ഷിക്കുക തന്നെ ചെയ്യും. ഈ കാലഘട്ടം നരേന്ദ്രമോദിയോടും സർക്കാരിനോടും ഓർമ്മിപ്പിക്കുന്നതാണ്, ചരിത്രം മറക്കുന്നവരെ ചരിത്രം ശിക്ഷിക്കും. ആ കാര്യത്തിൽ നിങ്ങൾക്ക് യാതൊരു സംശയവും വേണ്ട. അഭയാർത്ഥികളെ സ്വീകരിക്കുന്നത് അവരുടെ മതം നോക്കിയാവരുത്, മനുഷ്യത്വം നോക്കിയാവണം. ലോകം മുഴുവൻ ഇന്നതാണ് ഞാൻ അവസാനിപ്പിക്കുക. മനുഷ്യത്വ പ്രചോദിതമായ സമീപനങ്ങളാണ് വിവേകശാലികളായ ഭരണാധികാരികളെല്ലാം സ്വീകരിക്കുന്നത്. ഈ നിയമം ലോകത്തിന്റെ മുൻപിൽ ഇന്ത്യയെ നാണം കെടുത്തു, ഇന്ത്യയെ ഒറ്റപ്പെടുത്തു. സൗദിയിലെ രാജാവ് ഇപ്പോഴിതാ ലോകരാഷ്ട്രങ്ങളുടെ സമ്മേളനം വിളിച്ചു ചേർക്കുന്നു. ദശലക്ഷക്കണക്കിന് വരുന്ന ഇന്ത്യക്കാർ ജോലി തേടിപ്പോകുന്നത് മധ്യേഷ്യൻ രാജ്യങ്ങളിലും മറ്റ് വിദേശ രാജ്യങ്ങളിലുമാണ്. നമ്മളെ എല്ലാ തരത്തിലും ദോഷകരമായി ബാധിക്കുന്ന ഒരു അന്തരീക്ഷം സാർവദേശീയ രംഗത്തുണ്ടാവുന്നു എന്ന് നമ്മൾ കണ്ടോളണം. അവസാനമായി എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, 30 മനുഷ്യർ ഇതിനോടകം ജീവൻ നൽകിയ, രക്തസാക്ഷിത്വം വരിച്ച ഐതിഹാസികമായ ഈ സമരം നമ്മുടെ രാജ്യത്തെ രക്ഷിക്കാനുള്ളതാണ്. മുസ്ലിങ്ങളെ തുടച്ചു നീക്കുന്നതിലേക്കാണ് ഈ നിയമം ഇപ്പോ വെളിപ്പെട്ടിട്ടുള്ളതെങ്കിലും ഇതൊരു മുസ്ലിം പ്രശ്നമല്ല. എന്തുകൊണ്ടല്ല? ഇതൊരു തുടക്കമാണ്. നാളെ ന്യൂനപക്ഷങ്ങൾക്കും ദളിതുകൾക്കും വിയോജിപ്പുള്ളവർക്കുമല്ല
എതിരായി വരുന്ന ഭരണകൂട നീക്കത്തിന്റെ തുടക്കമാണ്. ഇത് മുസ്ലിം പ്രശ്നമല്ല, മുസ്ലിം പ്രശ്നം മാത്രമല്ല, ഇത് ഇന്ത്യയുടെ പ്രശ്നമാണ്, മതനിരപേക്ഷതയുടെ പ്രശ്നമാണ്. ആ അർത്ഥത്തിൽ ഇതിനെ കാണാൻ നമ്മൾ തയ്യാറാവണം. പ്രത്യേകമായി ഞാൻ ഊന്നി പറയുന്നത്, ഇതിന് സംഘപരിവാരത്തിന്റെ ഇതുപോലെ തന്നെ മറ്റൊരു കളറിലുള്ള രാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പ്രചരണം നടത്തുന്ന വിഭാഗങ്ങളുണ്ട്. അവരുടെ കയ്യിലല്ല ഈ സമരം പോകേണ്ടത്. ഇത് മതനിരപേക്ഷമായി സംഘടിപ്പിക്കേണ്ട സമരമാണ്. മതരാഷ്ട്രവാദത്തെയാണ് എതിർക്കുന്നത്. RSS മതരാഷ്ട്രവാദം ഉയർത്തിയാലും ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്രവാദം ഉയർത്തിയാലും രണ്ടിനെയും എതിർത്ത് മനുഷ്യന്റെ റിപ്പബ്ലിക്കാണ് ഉണ്ടാവേണ്ടത് എന്ന് പറയാനുള്ള കരുത്ത് നമുക്കുണ്ടാവണം. ഹിന്ദുവായ മൗദൂദിയാണ് ഗോൾവാൾക്കർ എന്നോർത്തോളണം, മുസ്ലിമായ ഗോൾവാൾക്കറാണ് മൗദൂദി എന്നോർത്തോളണം. ഇത് രണ്ടും മനുഷ്യത്വത്തിനും മതനിരപേക്ഷതയ്ക്കും ഇന്ത്യയിലെ ഹിന്ദുത്വ ശക്തികളുടെ എക്കാലത്തെയും ആചാര്യനാണ് MS ഗോൾവാൾക്കർ, മാധവ സദാശിവ ഗോൾവാൾക്കർ. അദ്ദേഹത്തിന്റെ രണ്ട് പുസ്തകങ്ങളാണ് ഹിന്ദുത്വത്തിന്റെ അടിസ്ഥാന പ്രത്യയശാസ്ത്ര ഗ്രന്ഥങ്ങളായിട്ട് പരിഗണിക്കപ്പെട്ടു പോരുന്നത്. അതിലൊരു പുസ്തകത്തിന്റെ പേര് വിചാരധാര എന്നാണ്. രണ്ടാമത്തെ പുസ്തകം നാം അഥവാ നമ്മുടെ രാഷ്ട്രം നിർവചിക്കപ്പെടുന്നു, വി ഓർ അവർ നേഷൻ ഹുഡ് ഡിഫൈൻഡ്. രണ്ടാമത്തെ പുസ്തകത്തിലാണ് എന്താണ് ഹിന്ദു രാഷ്ട്രമെന്നും എങ്ങനെയാണ് ഹിന്ദു രാഷ്ട്രം കൈവരിക്കേണ്ടത് എന്നും വിശദീകരിക്കുന്നത്. ആ പുസ്തകം ഇന്ന് അച്ചടിയിലുള്ളതല്ല, അധികം പുറത്ത് കാണാൻ കിട്ടുന്ന പുസ്തകമല്ല. കാരണം അതിൽ മറയില്ലാതെ, ഒരു തരത്തിലുള്ള മറയുമില്ലാതെ പച്ചയായി ഹിന്ദു രാഷ്ട്ര പദ്ധതി എന്താണ് എന്ന് വിശദീകരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അതിപ്പോൾ അത്ര പരസ്യമായിട്ട് ലഭ്യമാകാത്തത്. ആ പുസ്തകത്തിന്റെ 47-ാമത്തെ പേജിൽ പറയുകയാണ് ഗോൾവാൾക്കർ പറയുകയാണ്, ഹിന്ദുസ്ഥാനിലെ വിദേശ വംശങ്ങൾ, ആരാണ് വിദേശ വംശങ്ങൾ എന്നത് വിചാരധാരയിൽ പറഞ്ഞിട്ടുണ്ട്. വിചാരധാരയുടെ 19, 20, 21, പേജ് 217 മുതൽ 242 വരെ ഇന്ത്യയിലെ വിദേശ വംശങ്ങൾ ആരൊക്കെയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. 19 പറയുന്നു മുസ്ലിം, 20 പറയുന്നു ക്രിസ്ത്യൻ, 21 പറയുന്നു കമ്മ്യൂണിസ്റ്റുകാർ. കാരണം അത് വിദേശത്തുണ്ടായ പ്രത്യയശാസ്ത്രത്തിന്റെ അനുയായികളാണ്. അതാണ് വിദേശത്തുനിന്ന് വന്നവർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഹിന്ദുസ്ഥാനിലെ വിദേശ വംശങ്ങൾ, ഒന്നുകിൽ ഹിന്ദു സംസ്കാരവും ഭാഷയും സ്വീകരിക്കണം, ഹിന്ദു മതത്തെ ബഹുമാനിക്കുകയും ആദരവോടെ കാണുകയും ചെയ്യണം, ഹിന്ദു വംശത്തെയും സംസ്കാരത്തെയും, അതായത് ഹിന്ദു രാഷ്ട്രത്തെയും മഹത്വവൽക്കരിക്കുക എന്നതല്ലാതെ മറ്റൊരു ചിന്തയും വെച്ചു പുലർത്താൻ പാടില്ല എന്ന് മാത്രമല്ല, അവർ പ്രത്യേകമായ അസ്തിത്വം ഉപേക്ഷിക്കുകയും ഹിന്ദു വംശത്തിൽ ലയിക്കുകയും അല്ലെങ്കിൽ ഹിന്ദു രാഷ്ട്രത്തിന് പൂർണ്ണമായും കീഴടങ്ങുകയും ഒന്നും തന്നെ അവകാശപ്പെടാതെയും പ്രത്യേക പരിഗണന പോയിട്ട് ഒരവകാശത്തിനും അർഹതയില്ലാതെയും പൗരത്വാവകാശം പോലുമില്ലാതെയും ഇവിടെ കഴിയുകയും വേണം എന്നാണ് ഗോൾവാൾക്കർ നാമഥവ നമ്മുടെ രാഷ്ട്രം നിർവചിക്കപ്പെടുന്നു എന്ന പുസ്തകത്തിൽ അന്ന് എഴുതിവെച്ച വിഷം പുരട്ടിയ വാക്കുകളാണ് ഈ December 11 പാർലമെന്റ് പാസാക്കിയ നിയമമായിട്ട് മാറിയത്. ഭൂരിപക്ഷത്തിന്റെ ഹുങ്കിൽ, ഭൂരിപക്ഷത്തിന്റെ മുഷ്കുപയോഗിച്ച് വിദ്വേഷത്തിന്റെയും വെറുപ്പിന്റെയും പ്രത്യയശാസ്ത്രം നാട്ടിലെ നിയമമായി മാറുകയാണ്. ഇത് തന്നെയാണ് ഗോൾവാൾക്കർ എന്ന് എഴുതിവെച്ചത്. അതേ ഗോൾവാൾക്കർ അതേ പുസ്തകത്തിൽ അതേ പേജിൽ തന്നെ തുടർന്നെഴുതുകയാണ്, വൈദേശിക വംശങ്ങൾക്ക് മുന്നിൽ രണ്ട് വഴികളെയുള്ളൂ, ദേശീയ വംശത്തിൽ സ്വയം ലയിക്കുകയും അതിന്റെ സംസ്കാരം സ്വീകരിക്കുകയും ചെയ്യുക, അല്ലെങ്കിൽ ദേശീയ വംശത്തിന്റെ ദയയിൽ അവർ അനുവദിക്കുന്ന കാലത്തോളം ഇവിടെ കഴിയുകയും അവരുടെ ഔദാര്യത്തിൽ രാജ്യം വിടുകയും ചെയ്യുക. പൗരത്വ നിയമം എന്ന് പറഞ്ഞാൽ ഇവിടെ അനുവദിച്ച സമയം കഴിഞ്ഞിരിക്കുന്നു എന്ന അപായ മുന്നറിയിപ്പാണ്. അനുവദിച്ച സമയം കഴിഞ്ഞിരിക്കുന്നു, ഒന്നുകിൽ രാജ്യം വിടാം, അല്ലെങ്കിൽ അവർക്കായിട്ട് ഒരുങ്ങുന്ന തടങ്കൽപ്പാളയങ്ങളിലേക്ക് പോകാം. തടങ്കൽപ്പാളയങ്ങൾ, ഡിറ്റൻഷൻ സെന്ററുകൾ, പ്രധാനമന്ത്രി ഡൽഹിയിൽ വലിയ റാലി നടത്തിയിട്ട് പറഞ്ഞു ഇന്ത്യയിൽ എവിടെയും തടങ്കൽപ്പാളയങ്ങളില്ല. പിറ്റേ ദിവസം തെളിവുകൾ സഹിതം പുറത്തുവന്നു, ആസാമിൽ മാത്രം 6 തടങ്കൽപ്പാളയങ്ങളാണുള്ളത്. കേന്ദ്ര സർക്കാർ എല്ലാ സംസ്ഥാനങ്ങളിലും തടങ്കൽപ്പാളയം ഉണ്ടാക്കാൻ പണം കൊടുക്കുകയാണ്. ആസാമിലെ തടങ്കൽപ്പാളയങ്ങളിൽ മാത്രം അടയ്ക്കപ്പെട്ടവരിൽ 28 പേർ ആ തടങ്കൽപ്പാളയങ്ങളിൽ കിടന്നു മരിച്ചതിന്റെ വിവരം പാർലമെന്റിൽ മന്ത്രി രേഖാമൂലം നൽകിയിട്ടുണ്ട്. മറുപടിയായി
പക്ഷെ നമ്മളോട് പറഞ്ഞു തടങ്കൽ പാളയങ്ങളില്ല, ഇപ്പൊ തടങ്കൽ പാളയങ്ങളുണ്ട് എന്ന് സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നു. എന്താ തടങ്കൽ പാളയങ്ങൾ? ഡിറ്റൻഷൻ സെന്ററുകൾ എന്ന് വിളിക്കുന്ന ആസാമിലും പല സ്ഥലങ്ങളിലും ഇപ്പോൾ തന്നെ കെട്ടിപ്പൊക്കിയിട്ടുള്ള തടങ്കൽ പാളയങ്ങൾ ഹിറ്റ്ലറുടെ കാലത്ത് ജർമ്മനിയിൽ ഉണ്ടാക്കിയ കോൺസെൻട്രേഷൻ ക്യാമ്പുകളുടെ ഇന്ത്യൻ പതിപ്പുകളാണ്. ആ കോൺസെൻട്രേഷൻ ക്യാമ്പുകൾ തന്നെയാണ് ഇന്ന് ഡിറ്റൻഷൻ സെന്ററുകളായിട്ട് വന്നത്. ഹിറ്റ്ലർ ജൂതന്മാരെയാണ് കോൺസെൻട്രേഷൻ ക്യാമ്പുകളിലേക്ക് അയച്ചത്. ആ കോൺസെൻട്രേഷൻ ക്യാമ്പുകളിൽ ജൂതന്മാരെ കൊണ്ട് അവരുടെ കുഴിയെടുപ്പിച്ചു ഹിറ്റ്ലർ. ആ കുഴിക്കരികെ അവരെ നിർത്തി വെടിവെച്ച് വീഴ്ത്തി. അങ്ങനെ കുറെ പേരെ കൊന്നൊടുക്കിയപ്പോഴാണ് ഹിറ്റ്ലർക്ക് തോന്നിയത് ഓരോ ജൂതനെയും കൊല്ലാൻ ഒരു വെടിയുണ്ട ചുലവാക്കുന്നത് തന്നെ നഷ്ടമാണ്. അതുകൊണ്ട് കുറഞ്ഞ ചെലവിൽ എളുപ്പത്തിൽ ഇവരെ കൊന്നെടുക്കാനുള്ള സാങ്കേതിക വിദ്യ കണ്ടെത്തണം. അങ്ങനെയാണ് ഗ്യാസ് ചേമ്പറുകൾ ഉണ്ടാവുന്നത്. ആ ഗ്യാസ് ചേമ്പറുകളിൽ ജൂതന്മാരെ, സ്ത്രീകളെയും പുരുഷന്മാരെയും പിഞ്ചു കുഞ്ഞുങ്ങളെയും പ്രായമായവരെയും എല്ലാവരെയും നഗ്നരാക്കി അതിനുള്ളിലേക്ക് തള്ളി വായു കടക്കാത്ത ഗ്യാസ് ചേമ്പറുകളിലേക്ക് വിഷവാതകം അടിച്ചു കയറ്റി ഒരിറ്റ ശ്വാസത്തിന് വേണ്ടി പിടഞ്ഞ് പരസ്പരം മാന്തി കീറി മനുഷ്യർ കൂട്ടത്തോടെ പുഴുക്കളെ പോലെ ചത്തൊടുങ്ങി. മനുഷ്യരാശിയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വംശഹത്യകളിൽ ഒന്നാണ് ജർമ്മനിയിൽ നടന്നത്. 60 ലക്ഷം ജൂതന്മാരെയാണ് ഹിറ്റ്ലർ ഇങ്ങനെ കൊന്നൊടുക്കിയത്. അതിനെ എങ്ങനെയാണ് ഇന്ത്യയിൽ ഇന്ന് അധികാരത്തിലിരിക്കുന്നവരുടെ സൈദ്ധാന്തിക ആചാര്യനായ ഗോൾവാൾക്കർ കാണുന്നത് എന്നറിഞ്ഞാൽ നമ്മുടെ എല്ലാവരുടെയും നട്ടെല്ലിലൂടെ ഭയം ഒരു മിന്നൽ പിണറായിട്ട് പോകും. നിഷ്കളങ്കരായിട്ട് ഇതൊന്നും തിരിച്ചറിയാത്ത ആളുകൾക്ക് ഒരു ഉൾക്കിടിലം തീർച്ചയായിട്ടും ഉണ്ടാവും. ഗോൾവാൾക്കർ പറയുകയാണ്, 1939 ഗോൾവാൾക്കറുടെ പുസ്തകം വരുന്നത്. ജർമ്മനിയിൽ ഹിറ്റ്ലർ ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന കാലത്താണ് ഇന്ത്യയിൽ ഗോൾവാൾക്കർ നാം അഥവാ നമ്മുടെ രാഷ്ട്രം നിർവചിക്കപ്പെടുന്നു എന്ന പുസ്തകം എഴുതുന്നത്, ഹിന്ദു രാഷ്ട്രത്തിന്റെ അടിസ്ഥാന പ്രമാണം. ആ പുസ്തകത്തിൽ ഗോൾവാൾക്കർ പറയാണ്, 35-ാമത്തെ പേജിൽ ഗോൾവാൾക്കർ പറയുന്നു, ജർമ്മനി ഇന്ന് വംശാഭിമാനത്തിന്റെ പരകോടിയിലാണ് നിൽക്കുന്നത്. സെമിറ്റിക് മതമായ ജൂതവംശത്തെ തുടച്ചു നീക്കുക വഴി ജർമ്മനി ലോകത്തെയാകെ അത്ഭുതപ്പെടുത്തിയിരിക്കുന്നു. ആ ജർമ്മൻ പാഠം ഹിന്ദുസ്ഥാന് പ്രയോജനപ്പെടുത്താവുന്നൊരു മാതൃകയാണ് എന്നാണ്. എങ്ങനെയാണ് ജൂതവംശത്തെ തുടച്ചു നീക്കിയത് എന്നാണ് ഞാൻ പറഞ്ഞത്. കോൺസെൻട്രേഷൻ ക്യാമ്പുകളിലും ഗ്യാസ് ചേമ്പറുകളിലും ഇട്ടാണ് തുടച്ചു നീക്കിയത്. 60 ലക്ഷം പേരെയാണ് കൊന്നൊടുക്കിയത്. അതിനെക്കുറിച്ചാണ് ഗോൾവാൾക്കർ പറയുന്നത്, ജർമ്മനി വംശശുദ്ധി നിലനിർത്തുന്നതിൽ ജൂതവംശത്തെ തുടച്ചു നീക്കിക്കൊണ്ട് ലോകത്തെയാകെ അത്ഭുതപ്പെടുത്തിയിരിക്കുന്നു. ആ പാഠം ഹിന്ദുസ്ഥാന് പ്രയോജനപ്പെടുത്താവുന്ന ഒരു മാതൃകയാണ് എന്നാണ്. എന്താണ് ലക്ഷ്യം വെക്കുന്നത് എന്ന് മറയില്ലാതെ ഗോൾവാൾക്കർ പ്രഖ്യാപിച്ചിരിക്കുന്നു. അതിലേക്കുള്ള ചുവടുകളാണ് ഇന്ന് ഇന്ത്യയിൽ വെച്ചുകൊണ്ടിരിക്കുന്നത്. അതിലേക്കുള്ള ആദ്യ ചുവടാണ് പൗരത്വ നിയമം, അടുത്ത ചുവടാണ് പൗരത്വ പട്ടിക. അതിനുള്ള അരങ്ങൊരുക്കലാണ് ജനസംഖ്യാ രജിസ്റ്റർ. അതിന്റെ അടുത്ത ഘട്ടമാണ് പൗരത്വ പട്ടികയിൽ നിന്ന് പുറന്തള്ളപ്പെടുന്നവർക്കായിട്ട് ഉയരുന്ന തടങ്കൽ പാളയങ്ങൾ. എന്താണോ ജർമ്മനിയിൽ ചെയ്തത് അത് തന്നെയാണ് ആസൂത്രിതമായിട്ട് ഇന്ത്യയിലും ഇപ്പോൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. ആ പദ്ധതിയാണ് ഇന്ത്യയിൽ നടപ്പാക്കപ്പെട്ട് കൊണ്ടിരിക്കുന്നത്. അത് ഇന്ത്യ എന്ന ആശയത്തിന് അന്ത്യം കുറിക്കും.